அழுத்தார முன்னிலிதா அணி நிரக்குகையாய் ஆத்மாவில் புதுதளங்கள் மிழி துறக்குகையாய் கூடி தேவாலயத்தில் அர்ப்பிக்கானாய் ஞங்கள் அணையுகையாய் ஒரு பலி கூடி தேவாலயத்தில் அர்ப்பிக்கானாய் ஞங்கள் அணையுகையாய் ஆராத்யநாதனின் காட்சி நல்காய் ஆதிவ்ய சந்நிதியில் ഹല്ലേലുയ്യാ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്ക് സ്തുതി ആദ്യമുതൽ എന്നേക്കും ആമീൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായം. ശതാധിപന്റെ ഭൃത്യൻ. യേശു കഫർനാമിൽ പ്രവേശിച്ചപ്പോൾ ഒരു ശതാധിപൻ അവന്റെ അടുക്കൽ വന്ന് യാചിച്ചു, കർത്താവേ, എന്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച് വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം. അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്. എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോകുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അവരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവനത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലുള്ള വിശ്വാസം ഇസ്രയേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, കിഴക്കുനിന്നും പടിഞ്ഞാറു നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കും. രാജ്യത്തിൻ്റെ മക്കളാകട്ടെ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് എറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സുഖം പ്രാപിച്ചു. യഹോവയെ സ്തുതിപ്പേൻ, ദൈവമേ, യേശു എനിക്ക് യോഗ്യമാവുന്നു. ബാറയ്ക്കുമോർ, ഞങ്ങളെ അളവുകൂടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാത്രികാലം ഒരു പിഞ്ച് പൈതൽ എന്ന പോലെ കർത്താവേ അവിടുത്തെ മാറോട് ചേർന്ന് സുഖകരമായി ഉറങ്ങി അങ്ങേ സ്തുതിച്ചിട്ട് സ്തുതിച്ച് മഹത്വപ്പെടുത്തുവാൻ അവിടുന്ന് അവസരം ഒരുക്കി തന്നിരിക്കുന്നു. നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. എൻ്റെ അപ്പ, ഇന്ന ദിവസത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങൾ കടന്നു പോകേണ്ടതായ വഴികൾ, ഞങ്ങൾ ചെയ്തെടുക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങൾ, കടമകൾ, ശുശ്രൂഷകൾ ഒക്കെ അവിടുന്ന് അറിയുന്നു. പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ നീ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഓരോ പ്രവൃത്തിയും ചെയ്തെടുക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിവിധങ്ങളായ ആവശ്യങ്ങളെ സ്തോത്രത്തോടുകൂടി അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് അവിടുത്തെ വചനം ഞങ്ങളെ പഠിപ്പിച്ചത് ശതാധിപന്റെ വിശ്വാസത്തെ പറ്റിയാണ്. കർത്താവേ, ഞങ്ങളിത് വായിക്കുമ്പോൾ ശതാധിപൻ എത്രമാത്രം വിശ്വാസമുള്ളവനായിരുന്നുവെന്ന് ഞങ്ങളെ അവിടുന്ന് പഠിപ്പിച്ചു. കർത്താവേ, ഭൃത്യന് തളർവാദം പിടിപെട്ട് കഠിനവേദന അനുഭവിക്കുന്ന കണ്ടപ്പോൾ അതിൻ്റെ ആ ദുഃഖം ഏറ്റെടുക്കുന്നതായ ആ വലിയ മനുഷ്യൻ ശതാധിപൻ കർത്താവിൻ്റെ സന്നിധിയിൽ എത്തുന്നു. തൻ്റെ ഭൃത്യനു വേണ്ടി അവൻ യാചിക്കുന്നു. ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താമെന്ന് യേശു പറഞ്ഞപ്പോൾ ശതാധിപൻ പറഞ്ഞത്, കർത്താവേ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. കർത്താവേ, വിദൂരതയിലിരുന്നു കൊണ്ട് ദൈവത്തിന് സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് ഈ ശതാധിപൻ തെളിയിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവം ഇന്നും ജീവിക്കുന്നു.
ദൈവമേ, ഞങ്ങൾക്ക് വേണ്ടി മാത്രമല്ല ഞങ്ങളുടെ ചുറ്റുപാടുമുള്ളവർക്ക് വേണ്ടിയിട്ട് ദൈവമേ, ഞങ്ങളോട് പറയുന്ന ഏതൊരു വ്യക്തിക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾ ഏറ്റെടുക്കുന്നു കർത്താവേ. ദൈവമേ, വിദൂരതയിലിരുന്നു കൊണ്ട് സുഖപ്പെടുത്തുവാൻ ഒരു വാക്കുച്ചരിച്ചാൽ സുഖം തരുവാൻ സുഖപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു ദൈവമാണ് ഞങ്ങളുടെ സർവശക്തനായ ദൈവം, ഏകരക്ഷകൻ. അവൻ അസാധ്യമായിട്ട് ഒന്നുമില്ല എന്ന് ഞങ്ങൾ പഠിക്കുന്നു കർത്താവേ. യേശു ശതാധിപന്റെ വാക്യം വചനം കേട്ടപ്പോൾ അതിശയിക്കുന്നു, ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്, ഒരുവനോട് പോകുവാൻ പറഞ്ഞാൽ അവൻ പോകും, വരാൻ പറഞ്ഞാൽ വരും, ഇത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവൻ അത് ചെയ്യും. ദൈവമേ, എത്രമാത്രം വിശ്വാസത്തോടുകൂടിയാണ് ആ ശതാധിപൻ ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ എത്തിയത്. കർത്താവേ, ഞങ്ങൾ നിന്റെ മക്കൾ, ഇത് പഠിക്കണമല്ലോ. നിന്റെ സന്നിധിയിൽ ഞങ്ങൾ കടന്നു വരുമ്പോൾ ദൈവമുണ്ടെന്നും ദൈവം ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരുന്ന ദൈവമാണെന്നും അവൻ ഇന്നും ജീവിക്കുന്ന ദൈവമാണെന്നും ഞങ്ങൾ വിശ്വസിക്കണം. കർത്താവേ, ഈ വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് ഉയരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വിശ്വാസക്കുറവിൽ ഞങ്ങളോട് തുണ ചെയ്യണമേ. എൻ്റെ ശിഷ്യന്മാർ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സത്യേക ദൈവമാ. ഈ അഖിലാണ്ടത്തെ നിർമ്മിച്ച് പരിപാലിച്ച് സർവചരാചരങ്ങളെയും പോറ്റിപ്പുലർത്തുന്ന ദൈവമാ. സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പ്രപഞ്ചത്തെ മുഴുവൻ അങ്ങയുടെ വിരൽ തുമ്പാൽ ചലിപ്പിക്കുന്ന ദൈവമാ. കർത്താവേ, ഈ സർവശക്തനായ ദൈവമാണ് ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമാണ് ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത്. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ അത് സംഭവിക്കുമെന്ന് ഞങ്ങൾ ഇന്ന് വിശ്വസിക്കുന്നു. കർത്താവേ, രോഗികളായിരിക്കുന്ന അനേകം മക്കളെ ഈ സമയത്ത് നിന്റെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തളർവാദ രോഗത്താൽ ദൈവമേ, കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുവാൻ പോലും കഴിയാതെ നിസ്സഹായരായിട്ട് ദൈവമേ കിടക്കയിൽ കിടക്കുന്ന മക്കളെ ഓർക്കുന്നു കർത്താവേ. കരുണയായിരിക്കണമേ. നീ ഒരു വാക്ക് കൽപ്പിച്ചാൽ അവർക്ക് അവരുടെ അസുഖം മാറും. ദൈവമേ, നിന്നെ വിളിക്കുന്നവരെ നീ കൈവിട്ടി തള്ളിക്കളയുന്ന ദൈവമല്ലല്ലോ. നീ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. കരുണ തോന്നണേ കർത്താവേ. നീ തൊട്ട് സൗഖ്യമാക്കണേ. അവരുടെ ഹൃദയത്തിലെ മുറിവുകളെ അവിടുന്ന് മാറ്റിക്കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും അവരൊരുപോലെ ദൈവത്തെ ആരാധിക്കുവാനുള്ള കൃപ കൊടുത്ത് നീ മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിൻ്റെ കഠിന വേദനയാൽ പിടയുന്ന അനേകം മക്കളുണ്ട്. ആ കഠിന വേദന കണ്ടുകൊണ്ട് കൂടെ നിൽക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവർക്കൊന്നും ചെയ്യുവാൻ കഴിയയില്ല. അവരുടെ യാചനയ്ക്ക് നീ മറുപടി കൊടുക്കണമേ. ദൈവമേ, പിഞ്ചു പൈതങ്ങൾ രോഗാവസ്ഥയിലുണ്ട്. കർത്താവേ, നീ ഒന്ന് തൊടണമേ. നീ കരുണയുള്ള ദൈവമാണല്ലോ. ഇന്ന് ഈ ഭൂമിയിൽ കർത്താവേ, വേദനയാൽ പിടയുന്ന, രോഗത്താൽ പിടയുന്ന മക്കളെല്ലാം നിന്റെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. അടിയങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതം ചെയ്യുന്ന ദൈവമാ ഞങ്ങളുടെ. ശതാധിപന്റെ വാക്ക് കേട്ടിട്ട് സൗഖ്യം കൊടുത്ത ദൈവമേ, അടിയങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഇന്ന് രോഗികളായിരിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് അത്ഭുത രോഗസൗഖ്യം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ദൈവത്തെ സ്തുതിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തോട് ചേർന്നിരിക്കുവാൻ അവരെ നീ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇസ്രയേലിൽ പോലും, എന്നെ യെരുശലേമിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു വിശ്വാസം കണ്ടിട്ടില്ല. ഇസ്രയേലിൽ ഒരുവനിൽ പോലും ഞാൻ ഇങ്ങനെ ഒരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് അവിടുന്ന് പറയുന്നു. ഇതുപോലെയുള്ള വിശ്വാസം കർത്താവേ ഞങ്ങൾക്കും ഉണ്ടാകട്ടെ. ദൈവമേ, ദൈവത്തിൻ്റെ മക്കളെന്ന് അഭിമാനിക്കുന്ന ഇസ്രയേലിൽ പോലും ഒരുവനിൽ പോലും ഇങ്ങനെയുള്ള വിശ്വാസം കണ്ടില്ല. എന്നാൽ മറ്റൊരു മനുഷ്യൻ ശതാധിപൻ, അവൻ ദൈവത്തിൽ വിശ്വസിച്ചു, ദൈവത്തിനെ സൗഖ്യമാക്കുവാൻ കഴിയുമെന്ന് വിശ്വസിച്ചു. കർത്താവേ, ഞങ്ങൾക്കും ഈ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാൻ, ദൈവസന്നിധിയിലായിരിക്കുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും നിരവധി ആളുകൾ വന്ന് അബ്രഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗരാജ്യത്തിൽ വിരുന്നിനിരിക്കുമെന്ന് അവിടുന്ന് പറയുന്നു. ദൈവമേ,
എല്ലാ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ദൈവമേ, ശതാധിപൻ വിശ്വസിച്ചതുപോലെ വിശ്വസിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മേ, മാതാവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുവാൻ പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാവുന്നു എന്ന് പറയുന്ന ശബ്ദം കേട്ടുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണമേ. യഹോവയിൽ ആശ്രയിക്കുന്നവർ സത്യം ഗ്രഹിക്കും, വിശ്വസ്തർ അവിടുത്തെ സ്നേഹത്തിൽ വസിക്കും, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ട മേൽ അവിടുന്ന് കരുണയും അനുഗ്രഹവും വർഷിക്കും എന്ന് വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവേ, നിന്റെ വഴി വിശുദ്ധമാണെന്ന് ഞങ്ങൾ അറിയുന്നു. നീ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാവുന്നു. നിന്റെ ബലത്തെ നീ ജാതികളുടെ ഇടയിൽ വെളിപ്പെടുത്തിയിരിക്കുന്നുവെന്നും വചനം ഞങ്ങളെ പഠിപ്പിക്കുന്നു. കർത്താവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരുക്കമുള്ള ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പ്രമാണങ്ങളെ, അങ്ങയുടെ വൈശിഷ്ട്യം കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. മഹത്വം അങ്ങേക്ക്, മാനം അങ്ങേക്ക്, വരവിനായി ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങൾക്കായി ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാണമേ. ആമേൻ. സ്നേഹനാളം സ്വീകരിച്ചനുദിനം പകർന്നേകിടാം. അൾത്താരമുന്നിലിതാ അണിനിരക്കുകയായി, ആത്മാവിൽ പുതുദളങ്ങൾ മിഴി തുറക്കുകയായി. ദേവാലയത്തിൽ അർപ്പിക്കാനായി ഞങ്ങൾ അണയുകയായി, ഒരു ബലി കൂടി ദേവാലയത്തിൽ അർപ്പിക്കാനായി ഞങ്ങൾ അണയുകയായി. ആരാധ്യനാഥൻ ഇന്ന് കാഴ്ച നൽകാൻ ആ ദിവ്യ സന്നിധിയിൽ ഹൃദയമേകാം. സന്നിധിയിൽ ഹൃദയമേകാം.